നമസ്കാരം, ഞാൻ പ്രശാന്ത്. നന്ദി തമിഴിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കീട് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് തുളസി എന്ന് പറയുന്നത്, അല്ലേ? നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് കേട്ടിട്ടും ഉണ്ടാവും, അതിനെ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടും ഉണ്ടാവും. പക്ഷേ ആ ഒരു ചെടിയെ നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ മാറ്റാൻ കഴിയും. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് വരുന്ന ഒട്ടുമിക്ക അസുഖങ്ങളും നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് ആർക്കും ഒരു പിടിയില്ല, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. തുളസി കൊണ്ടിട്ട് നമുക്ക് ഏതൊക്കെ അസുഖങ്ങൾ മാറ്റാൻ പറ്റുമെന്നുള്ളതും അത് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം, നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന തുളസി നമ്മുടെ ആവശ്യത്തിനായിട്ട് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് അറിയാൻ വീഡിയോ മൊത്തം കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റോടെ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ തുളസി എന്ന് പറയുന്ന ചെടി. ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേർക്ക് അറിയാം എന്നെനിക്കറിയാം, പക്ഷെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതാണ് തുളസി എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ജലദോഷം, തുമ്മൽ, കഫക്കെട്ട് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ, അതായത് നമ്മളിപ്പോൾ വിഷജീവികളൊക്കെ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിഷത്തിന് പോലും പരിഹാരമായിട്ട് നമുക്ക് തുളസിയെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഒരു ചിലന്തി കടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ചിലന്തി കടിച്ചു ആ ചിലന്തി വിഷം നമുക്ക് പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തുളസിയുടെ ഇടിച്ചു പിഴിഞ്ഞ നീരെടുക്കുക. നീരെടുത്തതിന് ശേഷം പച്ചമഞ്ഞളും കൂടി ചേർത്ത് അരച്ചിട്ട് ആ ചിലന്തി കടിച്ച ഭാഗത്ത് ഇതിനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ആക്കിയെടുത്ത നമ്മുടെ ആ കുഴമ്പ് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വിഷം ശമിക്കും. അതുപോലെ തന്നെ മറ്റുള്ള ജീവികൾ, പാറുകാലിയാവാം, തേളാവാം, അങ്ങനെ പല ജീവികളാവാം. അങ്ങനെയുള്ള ജീവികളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല, അതുപോലെ തന്നെ ഇതിൻ്റെ പൂവ്, അതായത് തുളസി ഇലയുടെ പൂവ്, അതിൻ്റെ പൂവ് ഇതിനകത്ത് കാണിക്കാനായിട്ടില്ല, മുളച്ച് വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. അതിൻ്റെ സീസൺ കഴിഞ്ഞ് നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂവ് ഒരുവിധം പേർക്ക് അറിയായിരിക്കും. അതിൻ്റെ ആ പൂവും കൂടെ ചേർക്കുക. അതിനുശേഷം തഴുതാമ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ചെടിയാണ്. നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, ആ തഴുതാമ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനത് കൊടുത്തേക്കാം. അപ്പോൾ ആ തഴുതാമയും കൂടെ ചേർത്ത്, തഴുതാമയുടെ ഇലയാണ് ചേർക്കേണ്ടത്, അതുകൂടെ ചേർത്ത് അരച്ചിട്ട് അത് നമുക്ക് മുറിവ് പറ്റിയ അല്ലെങ്കിൽ വിഷമേറ്റ ഭാഗം ഏതാണോ ആ ഭാഗത്തേക്ക് തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു 7 ദിവസം ഇത് നമുക്ക് ഒന്നുകിൽ ഗുളികയാക്കിയോ, അതായത് നിഴലിൽ ഉണക്കുക, ഇങ്ങനെ അരച്ചെടുത്ത് ആ ഒരു മിശ്രിതം ചെറിയ രൂപത്തിൽ ഗുളികയാക്കി ഒന്നുകിൽ നിഴലിൽ ഉണക്കി നമുക്ക് സൂക്ഷിക്കാം. അതല്ല അന്നേരം അരച്ചെടുത്ത് കഴിക്കാവുന്നവർക്കാണെങ്കിൽ അങ്ങനെ അരച്ചെടുത്ത് ഒരു 7 ദിവസം കഴിക്കുകയും ചെയ്യാം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം, അതായത് നമുക്ക് ഈ തേള്, പഴുതാര അങ്ങനെ തുടങ്ങിയിട്ടുള്ള ജീവികളൊക്കെ കടിച്ച വിഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെങ്കണ്ണിന് നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ തുളസിയെ ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുളസിയില നേരെ വെള്ളത്തിനകത്തിട്ട് തിളപ്പിക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് തണുത്ത ആറിയ വെള്ളം എടുക്കുക. ആറിയ വെള്ളം എടുത്തിട്ട് ആ വെള്ളം കണ്ണിൽ 2-3 തുള്ളി ഒഴിക്കുക. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ചെങ്കണ്ണ് പൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പനിക്കൊക്കെ നമ്മൾ തുളസിയില തേനും കൂട്ടി കഴിക്കുന്നത്, തുളസിയിലയുടെ നീര് തേനും കൂട്ടി കഴിക്കുന്നത് പനി നിശേഷം മാറാനായിട്ട് വളരെ ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരമാണ്. അതുപോലെ തന്നെ ചിലർക്ക് തുമ്മലുണ്ടാവും, കഫക്കെട്ടുണ്ടാവും. ഈ കാര്യങ്ങൾക്ക് തുളസിയില എടുത്തിട്ട് തുളസിയിലയുടെ നീരെടുത്തതിന് ശേഷം ആ നീരിനകത്ത് കുരുമുളക് ചേർത്ത് കഴിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ ഈ തുളസിയില ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൻ്റെ ആവി കൊള്ളുന്നതും, അതുപോലെ തന്നെ തുളസിയില പുകച്ചിട്ട് ആ പുകയേൽക്കുന്നതും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പനി പകരുന്നത് പൂർണ്ണമായിട്ട് തടയാൻ നമുക്ക് കഴിയും. അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പലതരത്തിലുള്ള പനികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പനികൾക്കൊക്കെ നമ്മളിൽ നിന്ന് വേറൊരാൾക്ക് പകരരുതെന്ന് നമ്മളെപ്പോഴും നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ പ്രായം ചെന്ന ആൾക്കാരൊക്കെ, രോഗികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ അവർക്കൊക്കെ പടരരുത് എന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുളസിയില നിങ്ങൾ ആവി കൊള്ളുന്ന ആ വെള്ളത്തിനകത്ത് 2-3 തുളസിയില ഇട്ട് ആവി കൊണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തുളസിയില പറിച്ചെടുത്തിട്ട് കയ്യിലിട്ട് നന്നായിട്ട് തിരുമ്മി അത് മൂക്കിൽ വലിച്ചാലോ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ രോഗം പകരുന്നത് അല്ലെങ്കിൽ പനി പകരുന്നത് തടയാൻ പറ്റും. അതുപോലെ തന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ തുളസിയില തന്നെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് നിഴലിൽ നന്നായിട്ട് ഉണക്കിയെടുത്ത് അതിനെ പൊടിക്കുക. നമ്മൾ നിഴലിൽ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് കഴിഞ്ഞാൽ പൊടിയുന്ന ഒരു പരുവാവും. എന്നാലും നമുക്ക് വേണമെന്നുള്ളവർക്ക്, കുറച്ചുകൂടെ നല്ല പൗഡർ ഫോമിൽ വേണം എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മിക്സിക്കകത്തോ അങ്ങാണോ ഒക്കെ പൊടിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് മൂക്കിൽ വലിച്ചു കഴിഞ്ഞാൽ ജലദോഷവും തുമ്മലും
പിന്നെ അങ്ങനെ വരുത്തേയില്ല. അതായത് നമുക്ക് മൂക്കിൽ നിന്ന് ഒലിക്കും ചിലർക്ക്, ഈ വെള്ളത്തിൻ്റെ കളറിൽ, പച്ചവെള്ളത്തിൻ്റെ കളറിൽ ഇങ്ങനെ ഒലിച്ചു വരും. അത് ജലദോഷം എന്നാണ് പറയുക. ആ ജലദോഷം പൂർണ്ണമായിട്ട് മാറിപ്പോവുകയും അതുപോലെ തന്നെ ചിലർക്ക് ഈ അലർജി കൊണ്ടിട്ടുള്ള തുമ്മലുകളൊക്കെ ഉണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ പനി വരുമ്പോൾ ഉള്ള തുമ്മലുണ്ടാവും. ആ തുമ്മലിനെയും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും, പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വളരെ നല്ലൊരു സൗന്ദര്യവർദ്ധകയും കൂടിയാണ് കേട്ടോ തുളസി എന്ന് പറയുന്നത്. സൗന്ദര്യം കൂടുതലായിട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ തുളസിയില നീര്, അതായത് തുളസിയില എടുത്തിട്ട് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് ആ നീര് മുഖത്തോ നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ നമുക്ക് സൗന്ദര്യം കൂടേണ്ടുന്നത് ആ ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കുക. ഇപ്പോൾ കയ്യിലാണെങ്കിൽ കയ്യിൽ, നെറ്റിയിലാണെങ്കിൽ അല്ലെങ്കിൽ മുഖത്താണെങ്കിൽ അങ്ങനെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തു കൂടിയാണ് നമ്മുടെ തുളസിയില നീരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ മാത്രമല്ല, നമുക്ക് ഒരുപാട് പേർക്ക് ഈ മുഖത്തൊക്കെ മുഖക്കുരുവൊക്കെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യും, പല ഫേഷ്യലുകൾ ചെയ്യും, എന്നിട്ടൊന്നും അതിനകത്തൊരു മാറ്റം ഉണ്ടാകത്തില്ല. അതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസിയില നീരെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പാടക്കിഴങ്ങെന്ന് പറഞ്ഞിട്ട് ഒരു ചെടിയുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പാടക്കിഴങ്ങിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ആ ചെടി അറിയത്തില്ല അല്ലെങ്കിൽ അറിയണം എന്ന ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഞങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളെ പാടക്കിഴങ്ങെന്ന് പറയുന്ന ചെടി ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും, പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ പാടക്കിഴങ്ങും കൂടി ചേർത്തിട്ട്, പാടക്കിഴങ്ങെന്ന് പറയുന്നത് ഈ വള്ളിച്ചെടിയുടെ വേരാണ് കേട്ടോ കിഴങ്ങെന്ന് പറയുന്നത്. അപ്പോൾ ആ കിഴങ്ങും കൂടി എടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക, രണ്ടുകൂടെ ചേർത്ത്. അത് കഴിഞ്ഞിട്ട് മുഖത്ത് ലേപനം ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുഖക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മുടെ തുളസിയിലയുടെ ഉഗ്രനായിട്ടുള്ള കഴിവുകൾ. നിസ്സാരമല്ലല്ലോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും സൈനിങ് ഔട്ട്. ബൈ. വീഡിയോ ആടാ അത്.